ഏതൊരു മനുഷ്യന്റെ ഓവർനൈറ്റ് സക്സസിന്റെ പിന്നിൽ കുറെ വർഷങ്ങളുടെ ഹാർഡ് വർക്കും ഡെഡിക്കേഷനും ഉണ്ടായിരിക്കും. അവൻ അവന്റെ സ്വപ്നം പൂർണ്ണമാക്കാനായി കഠിനമായി ശ്രമിക്കും. ഇതിനൊരു ഉദാഹരണമാണ് ഈ ലോക പ്രശസ്ത ഫുട്ബോൾ താരം. നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടിട്ട് മനസ്സിലായിരിക്കാം, അതേ നാം ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഫുട്ബോൾ ലോകത്തിന്റെ കിങ് ക്രിസ്ത്യാനോ റൊണാൾഡോ കുറിച്ചാണ്. വെൽക്കം ടു മാൻകൈൻഡ് ടോക്സ്. ക്രിസ്ത്യാനോ ഫെബ്രുവരി 5 1985 പോർച്ചുഗലിന്റെ ആഞ്ചൽ എന്ന സ്ഥലത്തിൽ ജനിച്ചു. പൂർണ്ണ പേര് ക്രിസ്ത്യാനോ റൊണാൾഡോ ഡോസ് സാന്റോസ്. റൊണാൾഡോയുടെ അച്ഛൻ അമേരിക്കൻ ആക്ടറും പ്രസിഡന്റുമായിരുന്ന റൊണാൾഡ് റീഗന്റെ വലിയ ആരാധകനായിരുന്നു. അത് കാരണം തന്റെ മകനിക്ക് റൊണാൾഡോ എന്ന് പേര് വെച്ചു. റൊണാൾഡോ പോർച്ചുഗൽ ക്ലബിന്റെ ക്യാപ്റ്റനും ജുവന്റസ് ക്ലബിനായി കളിക്കുന്നു. ക്രിസ്ത്യാനോ ഇന്ന് അറബികളുടെ ബംഗ്ലാവിലാണ് താമസം. ലോകത്തിന്റെ ഏറ്റവും വിലപ്പെട്ട കാറുകളിലാണ് യാത്ര ചെയ്യുന്നത്. പക്ഷേ ക്രിസ്ത്യാനോയുടെ ചെറുപ്പക്കാലം ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. ഈ ലെവലിലേക്ക് എത്താൻ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. റൊണാൾഡോ തന്റെ ചെറുപ്പത്തിൽ ചെറിയൊരു വീട്ടിൽ ഫാമിലിയോടുകൂടി താമസിക്കുകയായിരുന്നു. അവരുടെ വീട്ടിൽ അവനല്ലാതെ അവന്റെ അച്ഛനും അമ്മയും 2 സഹോദരങ്ങളും 1 സഹോദരിയും ഉണ്ടായിരുന്നു. ഒരു സാധാരണ വീട്ടിൽ ജനിച്ച അച്ഛൻ പോർച്ചുഗലിന്റെ പണക്കാരുടെ വീട്ടിൽ ജോലി ചെയ്യുകയായിരുന്നു. റൊണാൾഡോ ചെറുപ്പത്തിൽ തന്നെ ഫുട്ബോൾ കളിക്കാൻ തുടങ്ങി. റൊണാൾഡോയുടെ 8ാമത്തെ വയസ്സിൽ ഫുട്ബോൾ കളിയോടുള്ള ആ വികാരം കണ്ട് ആന്റോറീന ഫുട്ബോൾ ക്ലബിലേക്ക് തെരഞ്ഞെടുത്തു. റൊണാൾഡോയുടെ അമ്മയുടെ പേര് മരിയ എന്നാണ്. ക്രിസ്ത്യാനോ തന്റെ ചെറുപ്പത്തിൽ ഫുട്ബോൾ കളിയിൽ തോൽക്കുകയും അല്ലെങ്കിൽ നല്ലവണ്ണം കളിക്കാതെ ഉണ്ടായപ്പോൾ ഗ്രൗണ്ടിൽ കരയാനുണ്ടായിരുന്നു. ആ കാരണം മരിയ ക്രിസ്ത്യാനോയെ ക്രൈ ബേബി എന്ന് വിളിക്കുകയായിരുന്നു. ക്രിസ്ത്യാനോ ക്ലാസ് 6 ഫുട്ബോൾ ഗ്രൗണ്ടിലാണ് കൂടുതൽ സമയം ചെലവഴിച്ചത്. ക്രിസ്ത്യാനോ 10 വയസ്സിലെ ചെറിയ പ്രായത്തിൽ തന്നെ പോർച്ചുഗലുടെ വലിയൊരു സ്പോർട്സ് ക്ലബിൽ മെമ്പറായി. റൊണാൾഡോ പറയുന്നു, ഞാൻ എപ്പോഴും എന്റെ ഫ്രണ്ട് ആൽബർട്ട് ഫ്രാൻറ്റോയ്ക്ക് നന്ദിയുള്ളവനായിരിക്കും. ആൽബർട്ടും റൊണാൾഡോയും ഒരേ യൂത്ത് ക്ലബിനായി കളിച്ചുകൊണ്ടിരുന്നത്. ഒരു ദിവസം സ്പോർട്ടി ലിസ്ബൺ ക്ലബിന്റെ ഒഫീഷ്യൽസ് ട്രയൽ കൊടുക്കാൻ വന്നപ്പോൾ ആ മാച്ചിൽ ഹയസ്റ്റ് ഗോൾ സ്കോർ ചെയ്യുന്ന പ്ലെയറിനെ അവരുടെ അക്കാഡമിയിൽ അഡ്മിഷൻ ലഭിക്കുന്നതായി പറഞ്ഞു. ആ മാച്ചിൽ ക്രിസ്ത്യാനോയുടെ ടീം 3-0 വിജയിച്ചു. ആദ്യത്തെ ഗോൾ റൊണാൾഡോ, രണ്ടാമത്തേത് ആൽബർട്ട് ക്ലിയർ ചെയ്തു. മൂന്നാമത്തെ ഗോളിനായി ആൽബർട്ട് സോളോ റൺ ചെയ്തു ഡി ബോക്സിന്റെ ഉള്ളിൽ നിന്ന് റൊണാൾഡോക്ക് പാസ് കൊടുത്തു. അങ്ങനെ ആ ഗോൾ ക്രിസ്ത്യാനോ ക്ലിയർ ചെയ്യുകയും സ്പോർട്ടി ലിസ്ബൺ അക്കാഡമിക്ക് 15 പൗണ്ടിന് തിരഞ്ഞെടുത്തു. ആൽബർട്ടിനോട് റൊണാൾഡോ ഇങ്ങനെ ചെയ്യാൻ കാരണം എന്തെന്ന് ചോദിച്ചപ്പോൾ, നീ എന്നെക്കാളും വലിയ ഫുട്ബോൾ കളിക്കാരനാണ് എന്ന് ആൽബർട്ട് പറഞ്ഞു. സ്പോർട്ടി ലിസ്ബൺ ക്ലബ് പോർച്ചുഗലുടെ രാജധാനി ലിസ്ബണിലായിരുന്നു. ആ കാരണമായി റൊണാൾഡോ തന്റെ 12ാമത്തെ വയസ്സിലെ മുഴുവൻ ഫാമിലിയെ വിട്ട് ലിസ്ബണിലേക്ക് പോവേണ്ടി വന്നു. ഫാമിലിയെ വിട്ട് ലിസ്ബണിലേക്ക് പോകണമെന്നപ്പോൾ റൊണാൾഡോ വളരെ ദുഃഖിച്ചു. 15ാം വയസ്സായപ്പോൾ റൊണാൾഡോക്ക് ഹാർട്ട് ഡിസീസ് ഉണ്ടെന്നും ഡോക്ടർ ഫുട്ബോൾ കളി നിർത്തണമെന്നും പറഞ്ഞു. ദിവസത്തിൽ 8-10 മണിക്കൂറോളം ഫുട്ബോൾ കളിക്കുന്ന ക്രിസ്ത്യാനോ ഈ കാര്യം കൊണ്ട് വളരെ ദുഃഖിതനായി. സർജറിയിൽ മരണം വരെ സംഭവിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ സർജറി സുഖത്തോട് കഴിഞ്ഞു. റൊണാൾഡോ ഫുട്ബോൾ കളിക്കാനായി ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി. അതിനുശേഷം റൊണാൾഡോയുടെ ജീവിതത്തിൽ ഒരു ദുഃഖം സംഭവിച്ചു. കള്ള് കൂടുതലായി കുടിച്ച കാരണം അച്ഛൻ മരണപ്പെടുകയും ചെയ്തു. കള്ള് കാരണം അച്ഛൻ മരിച്ചത് കൊണ്ട് ഇതുവരെ റൊണാൾഡോ കള്ള് കുടിച്ചിട്ടില്ല. അച്ഛൻ മാത്രമായിരുന്നു വീട്ടിന്റെ തുണ. അച്ഛൻ മരിച്ചതിന്റെ ശേഷം വീട്ടിന്റെ സാമ്പത്തിക സ്ഥിതി ക്ഷീണിക്കാൻ തുടങ്ങി. അത് കാരണം ക്രിസ്ത്യാനോയുടെ അമ്മ മരിയ വേറെയവരുടെ വീട്ടിലേക്ക് പോയി ജോലി ചെയ്തു സമ്പാദിക്കാൻ തുടങ്ങി. എന്നാലും റൊണാൾഡോ ഈ എല്ലാ കഷ്ടപ്പാടുകളും സഹിച്ചു ഫുട്ബോളിലായി തുടർന്നു. ക്രിസ്ത്യാനോ തന്റെ ആദ്യത്തെ ക്ലബ്ബ് മാച്ച് 17ാം വയസ്സിൽ കളിച്ചു. അതിനുശേഷം 2003 റൊണാൾഡോ 18ാം വയസ്സാകുമ്പോൾ ഇംഗ്ലീഷ് ക്ലബ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായി $17 മില്യൺ കോൺട്രാക്ട് സൈൻ ചെയ്തു. ആ സമയത്ത് ലോകത്തിലെ ഏറ്റവും വിലപ്പെട്ട ടീനേജ് ഫുട്ബോളറായി മാറിയിരുന്നു. റൊണാൾഡോ 7ാം നമ്പർ ജെർസി ഇടാൻ തുടങ്ങി. അതിനുശേഷം ഇതുവരെ റൊണാൾഡോ 7 നമ്പർ ജെർസിയുടെ ട്രേഡ് മാർക്കായി. ക്രിസ്ത്യാനോ FA കപ്പ് ജയിച്ചതിന് ശേഷം 3 പ്രീമിയർ ലീഗ് ടൈറ്റിൽ മാഞ്ചസ്റ്ററിനായി ജയിച്ചു.
അതല്ലാതെ ഒരു ചാമ്പ്യൻസ് ലീഗും ഫിഫ ക്ലബ് വേൾഡ് കപ്പും ടീമിനായി ജയിച്ചു. 2009 റിയൽ മാഡ്രിഡ് ക്രിസ്ത്യാനോയെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് $132 മില്യൺ കൊടുത്തു ടീമിലെടുത്തു. അതുവരെ ഒരു പ്ലെയറിന് ലഭിച്ച ഏറ്റവും കൂടുതൽ ട്രാൻസ്ഫർ ഫീ ആയിരുന്നു അത്. ഈ കോൺട്രാക്ട് 2009 തൊട്ട് 2015 വരെ ആയിരുന്നു. റിയൽ മാഡ്രിഡിനായി റൊണാൾഡോ 15 ട്രോഫീസ് ജയിച്ചിട്ടുണ്ട്. ഇതിൽ 2 ലാ ലീഗയും 4 ചാമ്പ്യൻസ് ലീഗുമാണ്. 2018 ഇറ്റാലിയുടെ ഫുട്ബോൾ ക്ലബ്ബായ ജുവന്റസ് £100 മില്യൺ കൊടുത്തു റൊണാൾഡോയെ സൈൻ ചെയ്തു. 30 വർഷത്തിന് മേലെയുള്ള ഒരു പ്ലെയറിനുള്ള ഏറ്റവും വിലപ്പെട്ട കോൺട്രാക്ട് ആയിരുന്നു അത്. ക്രിസ്ത്യാനോക്ക് 2015 പോർച്ചുഗീസ് ഫുട്ബോൾ ഫെഡറേഷന്റെ വകയായി ബെസ്റ്റ് പോർച്ചുഗീസ് ഫുട്ബോൾ പ്ലെയർ ഓഫ് ഓൾ ടൈം എന്ന ബിരുദ് ലഭിച്ചു. റൊണാൾഡോ 2008 നിന്ന് 17 വരെ 5 പ്രാവശ്യം ബാലൺ ഡിയോർ ജയിച്ചിട്ടുണ്ട്. ലിയോണൽ മെസ്സിയുടെ ശേഷം ഇത് നേടിയെടുത്തത് ക്രിസ്ത്യാനോ മാത്രമാണ്. 2014 17 ക്രിസ്ത്യാനോ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സംഭാവന വാങ്ങുന്ന അത്ലറ്റ് ആയിരുന്നു. ടൈംസ് മാഗസിന്റെ 100 മോസ്റ്റ് ഇൻഫ്ലുവൻഷ്യൽ പീപ്പിൾസ് ലിസ്റ്റിലും സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. ക്രിസ്ത്യാനോയുടെ നെറ്റ്വർക്ക് $450 മില്യൺ ആണ്. ഇത്രയെല്ലാം സമ്പാദിച്ചിട്ടും തനിക്കായി മാത്രം റൊണാൾഡോ ചെലവഴിക്കുന്നില്ല, അതിൽ ജനങ്ങൾക്ക് സഹായിക്കാൻ ചെലവഴിക്കുന്നു. റൊണാൾഡോ സ്വന്തമായി ഒരു അനാഥാലയം നടത്തുന്നുണ്ട്. അതിലുള്ള 600 കുട്ടികളുടെ ചെലവ് തന്റെ സ്വന്തം പൈസ കൊണ്ടാണ് നോക്കുന്നത്. നവംബർ 2012 റൊണാൾഡോ തന്റെ ഗോൾഡൻ ബൂട്ട് ഹറാജിന് വെച്ചിരുന്നു. അതിൽ നിന്ന് വന്ന 12 കോടി ഗിസയിലെ സ്കൂൾ നിർമ്മിക്കാനായി ഡൊണേറ്റ് ചെയ്തു. ക്രിസ്ത്യാനോ സിഗരറ്റ്, കള്ളുമല്ലാത്ത ഒരു ടാറ്റോ പോലും ശരീരത്തിലേക്ക് അടുപ്പിച്ചിട്ടില്ല. കാരണം അവർ ഒരു റെഗുലർ ബ്ലഡ് ഡോണറാണ്. ഇന്ന് റൊണാൾഡോ ഇത്ര ഉന്നതി സാധിക്കാനുള്ള കാരണം സെൽഫ് ബിലീഫാണ്. സിറ്റുവേഷൻ എത്ര ടഫായാലും പ്രശ്നമില്ല, നിങ്ങൾക്ക് ആത്മവിശ്വാസം എപ്പോഴും വേണം. ഈ ലോകത്തിലെ അത്ഭുതകരമായി സൃഷ്ടിക്കപ്പെട്ടത് മനുഷ്യന്മാരെയാണ്. ഓരോരുത്തർക്കും ടാലൻസും ഗിഫ്റ്റ്സും ഉണ്ടായിരിക്കും. അത് പുറത്ത് കൊണ്ടുവരാൻ അതിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം. അതിനായി നിങ്ങളല്ലാത്ത വേറെ ആരും ഇൻവെസ്റ്റ് ചെയ്യില്ല. ഈ ലോകം മുഴുവനും കഴിവുള്ള ടാലന്റഡ് പീപ്പിൾസ് നിറഞ്ഞിരിക്കുന്നു. ടാലന്റ് ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, ആ ടാലന്റിനെ പുറത്ത് കൊണ്ടുവരാനും നിങ്ങൾ ഹാർഡ് വർക്കും ഡെഡിക്കേഷനും ചെയ്യണം. റൊണാൾഡോ പറയുന്നു, "We don't want to tell our dreams, we want to show them." ഞങ്ങൾ ഞങ്ങളുടെ സ്വപ്നങ്ങളെ പറയാനില്ല, അത് കാണിക്കാൻ മാത്രമേ ഉള്ളൂ. ഇത്രയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല നല്ല കണ്ടന്റുമായി വരാം. ഗുഡ് ബൈ.